ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ശബ്ദമുണ്ടാക്കുന്ന കളിപ്പാട്ടം എങ്ങനെ നിർമ്മിക്കാം എന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്നൊന്ന് നോക്കാം. ഇതിന് വേണ്ട സാമഗ്രികൾ: ഒരു PVC പൈപ്പ് വേണം, 10 സെൻറ്റിമീറ്റർ ആണ് അത് വേണ്ടത്. പിന്നെ ഒരു ബലൂൺ വേണം, ബലൂൺ. പിന്നെ ഒരു പേനയുടെ ട്യൂബ് ആവശ്യമുണ്ട്. അത് നമ്മൾ ഈ ബലൂണിൽ ഈ ഭാഗം ഓട്ടയാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിരുന്നു. അത് ടൈറ്റായി ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ റബ്ബർ ബാൻഡും കൂടി ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ മറ്റേ ഭാഗം, ഓട്ടുള്ള ഭാഗം നമ്മൾ ഈ PVC പൈപ്പിലും വെച്ച് കൊടുക്കുന്നു. ഇത്ര മതി, നമ്മുടെ ഈ കളിപ്പാട്ടം റെഡിയായി. ഇപ്പം ഇനി എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുക എന്നൊന്ന് നോക്കാം. ഇപ്പം നമുക്ക് ഇതിലേക്കൊന്ന് ഊതി നോക്കാം. ഇതാണ് നമ്മുടെ കളിപ്പാട്ടം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുക.